മൈന മാടത്ത എന്ന് പറയണത് ചെറിയ കുഞ്ഞാണ്. പൂച്ചകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പിടിച്ചിരിക്കുകയാണ്. I'm coming home, I'm coming home, tell the world I'm coming. അപ്പോൾ ഇന്ന് ഫോണിലോട്ടൊരു കോൾ വന്നിരുന്നു, മിസ് കോളായിരുന്നു. അപ്പോൾ ഞാൻ ചാർജ് കുത്തിച്ചിട്ട് വേറെ വയ്ക്ക് വയ്ക്കായിരുന്നു. അങ്ങനെ വന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ 2 മിസ് കോൾ കാണുന്നുണ്ട്. അപ്പോൾ തിരിച്ച് വിളിച്ച് നമ്മളറിയുന്ന ആളിനാണ്. അപ്പോൾ ആൾക്ക് ഈ കാറ്റിലും മഴയിലും ഒരു തെങ്ങ് വീണിട്ട് 2 മൈനക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് അറിയില്ല. അതുപോലെ തന്നെ കൂട് വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടിക്കഴിഞ്ഞാലോ ഈ ജീവജാലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു കാര്യത്തിന് നമ്മളാണ് വിളിക്കാറുള്ളത്. എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ എന്തായാലും ആളുടെ വീട്ടിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കണം, എന്താണ് അവസ്ഥ, ചെറുതാണോ വലുതാണോ, എങ്ങനെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ ആക്കിയാലാണ് അവർ രക്ഷപ്പെടുക എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്തായാലും പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരാം. മൈനക്കുട്ടികളവിടെ അതിലുണ്ടല്ലേ. ഇതിന് പുൽച്ചാടിനൊക്കെ ഇതാക്കിയിട്ട് കൊടുക്കണോ? ഇത് തുറക്ക്. പറന്നു പോണ്ടാ? ഇപ്പോൾ പറന്നു പോകണ്ടെങ്കിലും വിടണ്ട കേട്ടോ. കാരണം അവർ ശരിക്കും പറക്കാൻ പ്രായമായിട്ടുണ്ടാവില്ല. കാക്ക അല്ലെങ്കിൽ അതുപോലുള്ള വല്ല സാധനങ്ങൾ കൊല്ലും. അതൊന്ന് തുറന്നേ. അപ്പൊ എവിടെ നിന്നാണ് ഇപ്പൊ ഇത്? കിട്ടി. ഇതാണ് നമ്മളെ ലോക്ക്, കൂടിന്റെ ലോക്ക്. പാവപ്പെട്ടവന്റെ കൂടിന്റെ ലോക്ക് ഇതാ എന്താ എന്റെ മോനുണ്ടാക്കിയാണ്. മോനിപ്പോ വിരുന്ന് പോയിരിക്കാൻ. എന്തായാലും ലോക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊത്തി തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ വായ പിടിച്ച് കൊടുക്കേണ്ടി വരും. ഇന്ന് വന്നിട്ടല്ലോ. നല്ല ചെറുതാൻ ഒന്നിനെ കൊണ്ടിരുന്നു, പെറ്റാക്കിയിരുന്നു. എന്നിട്ട് നിങ്ങൾ തരൂലെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിട്ട് കൊടുക്കും. ചാടുണ്ടോ? ആള് ഓടുന്നുണ്ടോ? ഞാൻ തന്നെ പിടിച്ചേരാം. എവിടെ കാണില്ലല്ലോ ഐറ്റിങ്ങളെ. ഇതാണ് മൈന മാടത്ത എന്ന് പറയണത് ചെറിയ കുഞ്ഞാണ്. രക്ഷപ്പെടുത്താൻ വേണ്ടി നല്ല ഭംഗിയുണ്ട് എന്തായാലും. അപ്പോൾ നമ്മളെ പുതിയ കൂട്ടിലോട്ട് പോട്ടെ. അപ്പോൾ അവിടെ കയറിയിട്ടുണ്ട്. അവർക്ക് ഈ ശൗരിപ്പൂന്തരകത്ത് ഇട്ട് കൊടുക്കണം. രണ്ടാമത്തെ ഇത് ഈ മൈന 4 മുട്ടയും 5 മുട്ടൊക്കെ ഇടും. കൂട്ടിലാവും ചിലപ്പോൾ. തൊള്ള വിളിക്കും. ഇതൊക്കെ നിങ്ങൾ പഠിക്കാൻ കൊടുക്കണുള്ള ഈ ട്രിക്കൊക്കെ. അപ്പോൾ നമ്മുടെ മൈനക്കുട്ടികളെ കാണാനായിട്ട് വന്നാണ് അടുത്താ. ഇല്ല, അത് പോവില്ല എൻ്റെ കയ്യിൽ. അത് അടച്ചാളെ. മാടത്ത മൈന എന്നൊക്കെ പറയുന്ന ശരിക്കും ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുമൈന. സംസാരിക്കുന്ന കൂട്ടത്തിൽ പെട്ടതാണ്. പക്ഷേ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ ആൾ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പുറത്തു പോകാനായിട്ടുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പുൽച്ചാടിനെ അവിടെ കിട്ടുന്നുള്ള അന്വേഷണത്തിലാണ്.
ഇപ്പോൾ ഈ മഴ പെയ്തുകൊണ്ട് ഏതൊക്കെ ഭാഗത്ത് പുൽച്ചാടി ഉണ്ടാവുക എന്നൊരു ഐഡിയ ഇല്ല. ചൂടായാലും മതി. ഈ കല്ലൊന്ന് മാറ്റി നോക്കി, ചിലപ്പോൾ അതിൻ്റെ അടിയിൽ ചൂടുണ്ടാവും. ചൂടായാലും മതി. തേള് അത് പോയിക്കോട്ടെ, അതിനെന്തിനാ, അതിനൊന്നും വേണ്ട. മൈന കണ്ട അതിനൊന്നും വിടൂല. നമുക്ക് തിരഞ്ഞു നോക്കി ചാടി പിടിക്കും പുൽച്ചാടിനെ വേണ്ട. വളർത്തണമെങ്കിൽ ഇങ്ങനെയൊക്കെ കുറെ കഷ്ടപ്പെടണം. ഒരു പുൽച്ചാടിനെ പോലും കാണില്ലല്ലോ. പഴുത്ത മാങ്ങ, പപ്പായ, അങ്ങനെ പഴങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നാ? ആ ഒന്ന് ചക്കളും കൂടി പറമ്പൊക്കെ നടന്നു നോക്ക്, പുൽച്ചാടിനെ കിട്ടും. പുൽച്ചാടി ഒന്നും കിട്ടുന്നില്ല. ഓമക്കായ പൊട്ടിക്കാണ്ടാവും. പപ്പായ കിട്ടി. എന്താ ക്യാച്ച്. ഞങ്ങളെ മൃഗ ഡോക്ടർ അർസാദ് വന്നിട്ടുണ്ട്. 2 മൈനക്കുട്ടികളുണ്ട്. അതിന് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം എന്ന് പറഞ്ഞാൽ കൊടുക്കുകയാണ്. പിന്നെ മൃഗ ഡോക്ടർ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് പാമ്പിനൊക്കെ അയൽവാസികളവിടെ എന്തെങ്കിലും പാമ്പ് വന്നെന്നുണ്ടെങ്കിൽ പാമ്പിനൊക്കെ ഓടിച്ചിട്ട് പിടിച്ച് കൊല്ലില്ല. അതെവിടെയെങ്കിലും കുറ്റിക്കാട്ടിയിൽ അവിടെ കൊണ്ടുപോയി വിടും. അർഷാദ് ചെറുപ്പം മുതലേ തെങ്ങുമ്മലൊക്കെ കയറി കിളിക്കുട്ടികളൊക്കെ പിടിച്ച് ആദ്യം ചെറുപ്പത്തിൽ ഉപദ്രവമായിരുന്നു, പിന്നെ രക്ഷപ്പെടുത്തലായി. പിന്നെ അർസാദിൻ്റെ ഉണ്ണി തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഒരു ചക്കച്ചോളം എടുത്ത് കൊടുന്ന അതിൻ്റെ ഉള്ളിൽ നിന്ന് ചക്കയാണ് കേട്ടോ. വെള്ളം വേണ്ടേ? ഒരു ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം, കൂൾ വാട്ടർ, മറ്റേ ചുക്കും കുരുമുളകായിട്ട് തിളപ്പിച്ച കൊറോണ വെള്ളം ആയാലും മതി. ഇന്നത്തേക്ക് അത് മതിയോ അല്ലേ? ഇതും കൂടി മേടിച്ചിട്ട് വെള്ളം എടുത്തിട്ടൊന്ന്